ഹേയ് ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി ഇപ്പം വർക്ക്ഷോപ്പിൽ കയറ്റിയത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് ചളുക്കവും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം നൂർത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാം വെൽഡിങ് വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പാച്ച് വർക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉണ്ടായിരുന്ന ആ ബീഡിങ്സും കാര്യങ്ങളും എല്ലാം മാറ്റി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ തുരുമ്പ് വേറെ എക്സ്ട്രാ ഉണ്ടെന്ന് പിന്നെയും കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കോട്ടാണ്. ഫസ്റ്റ് കോട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഫുൾ കോട്ടിങ്ങും കഴിഞ്ഞു. പക്ഷേ എന്നാലും നമുക്ക് ഇനി വർക്ക് കിടപ്പുണ്ട്. ഇപ്പോൾ ജസ്റ്റ് അങ്ങ് പെയിൻറ്റ് ചെയ്ത് ഇറക്കി, ബീഡിങ്സൊക്കെ മാറ്റി, ബാക്കിലുണ്ടായിരുന്ന മറ്റേ ഡിക്കിയുടെ അതെല്ലാം ഹൈഡ്രോളിക്സ് പോലത്തെ ആ സംഭവം എല്ലാം വെച്ചു. കുറേ ബീഡിങ്സ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഗ്ലാസ് എന്താണെന്ന് അറിയത്തില്ല, അവരെന്തോ ഇട്ട് കഴുകിയെന്ന് തോന്നുന്നു. കുറച്ചൊക്കെ നീറ്റായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് വണ്ടിയുടെ ലുക്ക്. അപ്പം നമ്മുടെ ഓംനിയുടെ അപ്ഡേറ്റ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. ദിസ് ഈസ് മീ, njanhellcatrider, signing off. Bye guys.